നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും മോംസ് കുക്കിങ്ങുകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നൂഡിൽസാണ്. ഇത് എല്ലാവരും തയ്യാറാക്കുന്നതാണ്. എന്നാലും നൂഡിൽസ് കഴിക്കാത്തവർ പോലും ഈ ഇങ്ങനെ തയ്യാറാക്കിയെടുത്താൽ കഴിക്കും. അപ്പോൾ ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കുക. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനുവേണ്ടി ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമുക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ മുട്ടയ്ക്ക് ആവശ്യത്തിനുള്ള ചെറിയ കുറച്ച് ഉപ്പ് മതി. കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ സ്ക്രാമ്പിൾ ചെയ്തെടുക്കില്ലേ, ഒന്ന് ചിക്കി തോക്കിയാലും എടുക്കാം. അതെ, ഇതേപോലെ ഞാൻ ചിക്കി തോക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും ഒരു അല്പം ഓയിലൊഴിച്ചു കൊടുത്ത് കുറച്ച് ക്യാരറ്റ് നീളത്തിൽ കട്ട് ചെയ്തതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്യാം കേട്ടോ, നീളത്തിലോ സ്ക്വയറിലോ എങ്ങനെയായാലും. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്ത് കഴിയുമ്പോൾ അതിലേക്ക് ഒരു അല്പം ഉപ്പിട്ട് കൊടുക്കാം. അല്പം മാത്രം മതി. എന്നിട്ട് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇങ്ങനെ വഴറ്റുമ്പം തന്നെ അത് വെന്തിരിക്കും. അത്രയും വെന്താൽ മതിയാവും, ഉടഞ്ഞു പോകുന്ന വിധത്തിൽ വഴറ്റണ്ട. ഈ ഒരു പരുവത്തിൽ വഴറ്റിയെടുക്കുക. എന്നിട്ട് നമുക്കിത് ഒന്ന് മാറ്റി വയ്ക്കാം, വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനത് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതേ പാനിലേക്ക് കുറച്ച് ക്യാപ്സിക്കമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ക്യാപ്സിക്കം എൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ബീൻസ് ചേർത്താലും മതിയാവും. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് അങ്ങ് ഉടഞ്ഞു പോകുന്ന പറ്റി വഴറ്റിയെടുത്ത് അത് പ്രത്യേകം ശ്രദ്ധിക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റാം. എന്നിട്ട് നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് നമ്മൾ സാധാരണ നൂഡിൽസ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് അതേപോലെ തന്നെ നൂഡിൽസ് ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ ഒരു റൗണ്ട് കട്ടയ്ക്ക് ഓരോ ഒന്നേകാൽ ഗ്ലാസ് വെള്ളം എന്ന നിലയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഓരോരുത്തരും എങ്ങനെയാണോ റെഡിയാക്കുന്നത് അതേപോലെ തന്നെ നൂഡിൽസ് ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ച് നല്ലതുപോലെ ഒന്ന് തിളച്ച് നൂഡിൽസ് ഇട്ടതിന് ശേഷം തിളച്ച് കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് അതിൻ്റെ കൂടെ കിട്ടുന്ന പാക്കറ്റ് മസാലയല്ലേ, അതുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പാക്കറ്റ് നമ്മൾ മാറ്റി വയ്ക്കുക, അത് പിന്നീട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇട്ട് ഈ മസാല ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അധികം അങ്ങ് വെന്ത് പോകരുത്. കുറച്ചൊന്ന് വെള്ളം നിൽക്കുന്ന വിധത്തിലാവുമ്പോൾ അതേ ഇത്രയാവുന്ന സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കണം. അതിനകത്ത് കുറച്ച് വെള്ളം നിപ്പുണ്ട്, അല്ലെങ്കിൽ തണുക്കുമ്പോൾ വല്ലാണ്ട് അങ്ങ് കുഴഞ്ഞു പോകും. ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് വയ്ക്കാം. എന്നിട്ട് വേറൊരു ചീനിച്ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഒരു സവാള ഇട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഒരു മുളകാണ് ഞാൻ ചേർക്കുന്നത്. ഒരു എരിയുള്ള മുളകാണ്, ഓരോരുത്തരുടെ എരിക്ക് അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഈ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം, ഉള്ളിയും മുളകും കൂടി. ഇപ്പോൾ നല്ലതുപോലെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പാക്കറ്റ് മസാല മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിലേക്ക് ചേർത്ത് കൊടുത്ത് എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നൂഡിൽസ് ചേർത്ത് കൊടുക്കാം. അതെ, ഇപ്പോൾ ആ വെള്ളം നമ്മൾ മാറ്റി വെച്ചിരുന്നപ്പോൾ വെള്ളം ഉണ്ടായിരുന്നെല്ലാം പറ്റി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലെ പകുതി നൂഡിൽസ് ഇതിലേക്ക് ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പകുതി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി നൂഡിൽസ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള വെജിറ്റബിൾസും മുട്ടയും എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എന്നിട്ട് കൂടെ തന്നെയുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. താങ്ക് യു.